നമ്മള് വെൽക്കം പറയാറുള്ളതെന്ന് പറയുന്നത് വെൽക്കം. നമ്മള് ഭൂതത്താൻകെട്ടിന്റെ ഭാഗമായിട്ടുള്ള ഇഞ്ചത്തൊട്ടി എന്നുള്ള സ്ഥലത്ത്, ഇഞ്ചത്തൊട്ടി തൂക്കുപാലം പ്രശസ്തമാണ്. ഹാങ്ങിങ് ബ്രിഡ്ജാണ് അത്. കേരളത്തിലെ തന്നെ ഒരു ഏറ്റവും ടോപ്പ് 5 ലെങ്തിലുള്ള ബ്രിഡ്ജുകളിലൊന്നാണ്. അവിടെ തന്നെ കയാക്കിംഗ് ഉണ്ട്. നമുക്കിവിടെ കയാക്കിംഗ് അവൈലബിൾ ആയിട്ട് ഏറ്റവും അടുത്തുള്ളത് ഈ ഇഞ്ചത്തൊട്ടി തന്നെ കേട്ടോ. ഈ പെരുമ്പാവൂർ ഭാഗത്ത് നമ്മുടെ അറിവിൽ ഏറ്റവും അടുത്തുള്ളത് പോയിട്ടുണ്ട്. പക്ഷെ അവിടെ ഇതിനു മുന്നേ പോയിട്ട് നമ്മൾ പോകുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ്. 100 രൂപ എന്തേ ഉള്ളൂ. ഇവിടുന്ന് ഒരു 10-40 കിലോമീറ്ററിനടുത്ത്, 35 കിലോമീറ്റർ, 40 കിലോമീറ്ററിനുള്ള കുറെ നാളായിട്ടുള്ള എന്റെ ലച്ചിട്ട് ഒക്കെ ഉണ്ടല്ലോ, ഫുള്ള് കലിപ്പ്. ഈ കിടക്കുന്ന അവന്റെ കുറെ നാളായിട്ട് കിടക്കുന്ന കിടപ്പ് വേണ്ട. നമ്മള് തങ്കളത്ത് നിന്ന് പെരുമ്പാവൂർന്ന് വരുവാണെങ്കിൽ തങ്കളം ജംഗ്ഷൻ കഴിയുമ്പോൾ തന്നെ റിലയൻസിന്റെ ഒരു പമ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്, ബൈപ്പാസ്. തങ്കളം ബൈപ്പാസ് എന്ന് പറയപ്പെടുന്ന ബൈപ്പാസ്. അതിലേക്ക് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ലെഫ്റ്റ് പിടിച്ച് ഇങ്ങ് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഭൂതത്താൻകെട്ട് റൂട്ടാണ്. അവിടുന്ന് ചേലാട്, മുന്നേക്കാട് റൂട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഇഞ്ചത്തൊട്ടി പിടിക്കാം. ഈ റൂട്ടിൽ തന്നെ കേട്ടോ ഭൂതത്താൻകെട്ടിനും തട്ടേക്കാടിനും ഒക്കെ പോകുന്ന. തട്ടേക്കാട് പോവാണെന്നുണ്ടെങ്കിൽ ബേഡ് സാഞ്ചുറി ഉണ്ട്. ഭൂതത്താൻകെട്ട് പോവാണെന്നുണ്ടെങ്കിൽ മറ്റേ എന്തെന്ന് പറയുന്നത് എന്ത് ഭൂനിർമ്മിത ഡാമോ ഭൂതത്താൻകെട്ട്. ഇത് കീരമ്പാറയാണ്. കീരമ്പാറയിൽ നിന്നൊരു ജംഗ്ഷൻ ഉണ്ട്. പക്ഷെ അവിടുന്ന് സ്ട്രെയിറ്റ് തന്നെ പോകാം. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തട്ടേക്കാടൊക്കെ പോകാം. തട്ടേക്കാടെല്ലാം നമുക്ക് പോകട്ടെ. നമുക്ക് പോകണം ഇഞ്ചത്തൊട്ടിയാണ്. കയാക്കിങ് പോകണമെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് തന്നെ പോകാം. ഓർമ്മ ശരിയാണെന്നെങ്കിൽ ഒരു 16 വർഷം മുന്നേ 18 വർഷം മുന്നേ തുടങ്ങിയതാണ് ഈ റിസോർട്ടിന്റെ പണി. അന്ന് ഇത് റിസോർട്ടായിരുന്നു. ഇന്നിപ്പോ ഇതൊരു ബാറായിട്ട് മാറിയിട്ടുണ്ട്. ഒരു 7-8 വർഷം 9 നമ്മൾ ഇഞ്ചത്തൊട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ലെഫ്റ്റ് സൈഡിലേക്ക്, അതായത് ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്ന വഴിയാണ് ഇഞ്ചത്തൊട്ടി കയാക്കിങ്ങിന്റെയും അങ്ങനെ ഇങ്ങനെയുള്ള എല്ലാ പരിപാടികളുടെയും സ്ഥലം. തൂക്കുപാലമൊക്കെ ഈ ലെഫ്റ്റ് സൈഡിലേക്കാണ്. പെരിയാറാണ് നമ്മൾ ജസ്റ്റ് എത്തിയിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഇന്ന് വന്നു കഴിഞ്ഞപ്പോൾ സതിൽ ഞായറാഴ്ചയാണ്. ഇന്നിപ്പോൾ ഉണ്ടാവും ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അന്ന് കയറുന്നത് അവിടെ നിന്നല്ലേ? അന്നൊക്കെ വെള്ളം കുറവാടാ. ഇന്നിപ്പോൾ വെള്ളം നന്നായിട്ട് കയറി കിടക്കുന്നത്. അതുകൊണ്ടാ 2 ഡബിളും ഒരു സിംഗിളും 5 പേരാണ്. 5 പേര്. നോക്കോ 5 പേര് നമ്മൾ 5 പേരെ 5 പേര് നമ്മളെ സിംഗിൾ അപ്പോ ആണെന്ന് പറഞ്ഞു. ഞാൻ സിംഗിൾ ഭയങ്കര ഫാസ്റ്റ് ആയല്ലോ. അത് ഇവളെ കൂടെ നടത്തി പേടിപ്പിച്ച് കുറച്ചങ്ങനെ ആയിട്ട്. ബ്രേക്ക് കൂടി തൊഴേണ്ട. അയ്യോ, ഇതിനകത്ത് വെള്ളം കയറി. ഷൂ ഞാണി. അന്നൊന്നും ഞങ്ങൾക്ക് പുഴയിലേക്കൊക്കെ പോയിരുന്നു. അങ്ങനെ പോയിരുന്നു. നീ തുഴയുവാടാ പൊട്ട, തുഴയുവാടാ. ഒന്ന് ബ്രേക്ക് പിടിക്കാൻ പോലും തുഴഞ്ഞോണ്ടിരിക്കും. എടാ ഇവരെ കാട്ടിനെ കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പുഴയിലേക്ക്, അതായത് ഫ്ലോ ഉള്ള സ്ഥലത്തേക്ക് വിടുന്നില്ല. എന്താണെന്ന് അറിയത്തില്ല, വലിയ ഫ്ലോ ഒന്നും കാണുന്നില്ല. സാധാരണ രീതിയിൽ കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ അങ്ങോട്ട് വിട്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു 1/4 മണിക്കൂർ തുഴയാനുള്ള സ്ഥലമുണ്ട് ഇവിടെ തന്നെ. അത്യാവശ്യം സർഫസ് ആണ്. എന്നിട്ട് ആ വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്. വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ ഇവിടെ കാണാൻ നല്ല രസമാട്ടോ. നിറച്ച് പുല്ലൊക്കെ ആയിട്ട് ഒരു മെഡോ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഒരു മൂന്നാർ ആംബിയൻസ് ഒക്കെ തോന്നും. നല്ല രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പും മഞ്ഞും
കുഞ്ഞു കുഞ്ഞു പുഴ പോലത്തെ ഒരു നൈസിൻ്റെ ഇടയിൽ കൂടെ ഒഴുകുന്ന രീതിക്കൊക്കെ അടിപൊളിയാണ്. ഇപ്പം നല്ലതാണ്. ഇവിടെ ഒരു 6 മണി 6:30 സമയത്താണ് ഏറ്റവും അടിപൊളി എന്നാണ് പറയപ്പെടുന്നത്. കാരണം പുഴയിൽ നിന്നുള്ള ആ ഒരു തണുപ്പിൻ്റെ മഞ്ഞൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന സമയത്ത് കായകിങ് നടത്തുമ്പോൾ ഒരു പ്രത്യേക ആമ്പാന്ന് തോന്നുന്നത്. നമ്മൾ വന്നപ്പോൾ നട്ടുച്ചയായി, മടിയന്മാരാണല്ലോ സ്വാഭാവികം അല്ലേ. ആർക്ക് വേണമെങ്കിലും കയാക്കിങ് നടത്താം, എത്ര പേടിത്തൊണ്ടിക്ക് വേണമെങ്കിലും കയാക്കിങ് നടത്താം. പിന്നെ അതേപോലെ എത്ര വെള്ളത്തെ പേടിയുള്ള ആർക്കും കയാക്കിങ് നടത്താം. പറടാ ഒരു 3 പ്രാവശ്യമെങ്കിലും ടുട്ടു പറഞ്ഞിട്ടുണ്ടാവും ഇതൊക്കെ കയാക്കിങ് നടത്താൻ പോണോ പേടിക്കേണ്ട കാര്യമില്ല, വെള്ളത്തിൽ പോയി ചാവാറായി. അത് പോട്ടെ, ഇതിപ്പോ ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, സേഫ്റ്റിയാണ്. ഇത് അതേപോലെ മറിയുന്ന ടൈപ്പ് അല്ല, നല്ല ഫ്ലോ ഒക്കെ ഉണ്ടെങ്കിലായിരിക്കും മറിയുള്ളൂ. ഇതിക്കൂട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന ഒരു വെള്ളത്തിന്റെ മറിയാൻ യാതൊരു സാധ്യത ഞാൻ കാണുന്നില്ല. കയാക്കിങ് കഴിഞ്ഞു 45 മിനിറ്റ്, ഒരു 45 മിനിറ്റിന് 100 ഒരാൾക്ക് പെർ ഹെഡ് 100 വെച്ചിട്ട്. അത്യാവശ്യം നമ്മളെന്തായാലും 45-35 മിനിറ്റ് തുഴയുമ്പോഴത്തേക്കും മടുക്കും. 45 മിനിറ്റ് എന്ന് പറഞ്ഞാൽ വെത്താണ്. 100 രൂപയ്ക്കൊന്നും ഒരു നഷ്ടമില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതൊരു ചെയ്തിട്ടില്ലാത്തൊരു സാധനം, അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ്, നൈസാണ്. കയാക്കിങ് നടത്തി ബോട്ടിൽ നല്ല വെള്ളമുണ്ട്. പിന്നെ നമ്മൾ തുഴയുമ്പോൾ കുറേ വെള്ളമൊക്കെ തെറിക്കും. അങ്ങനെ വെള്ളം തെറിച്ച് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം തെറിച്ചു. മേലൊക്കെ നനഞ്ഞിട്ടുണ്ട്. അതെ, ചെറുതായിട്ടൊന്ന് കുളിച്ചു. പോരാത്തിന് ഈ ചെട്ടകളൊക്കെ കൂടെ കൂടിയിട്ട് പെത്തയുടെ വെള്ളം കോരി ഒഴിച്ച് അങ്ങനെയും കൂടെ കുളിച്ചു. ഇതാണ് ആ തൂക്കുപാലം, ഹാങ്ങിങ് ബ്രിഡ്ജ്. 2016 കൺസ്ട്രക്ഷൻ. സോറി, ഒരു വർഷം കൊണ്ട് തന്നെ കൺസ്ട്രക്ഷനൊക്കെ കഴിഞ്ഞു. പെരിയാറിൻ്റെ കുറുകെയുള്ള ഏറ്റവും വലിയ തൂക്കുപാലം ഇതാണെന്നാണ്. പിന്നെ ഇവിടെ കടത്തായിരുന്നു, അതായത് വഞ്ചിയിൽ ഇവിടെ നിന്ന് അക്കരയ്ക്ക് കൊണ്ടുവിടും, അവിടെ നിന്ന് ഇക്കരയ്ക്ക് കൊണ്ടുവിടും. ഇവിടത്തേക്ക് വരാൻ വേണ്ടിയിട്ട് വേറൊരു മാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിമാലി കൂടി വരുവാണെങ്കിൽ അല്ലെങ്കിൽ കോതമംഗലം കൂടി വരുവാണെങ്കിൽ നേര്യമംഗലം ചെന്നിട്ട് അവിടെ നിന്ന് കയറി വരണം. അല്ലാണ്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ കോതമംഗലം കൂടി വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കടത്ത് കിടക്കാണ്ട് പോകാൻ പറ്റില്ലായിരുന്നു. ഈ 2016 ഈ പറയുന്ന 2016 കേട്ടോ, 2012 പിന്നെ കൺസ്ട്രക്ഷൻ നടക്കുന്നത്. പിന്നെ എല്ലാവരും ഇത് തുടങ്ങിയ സമയത്തൊക്കെ ഭയങ്കര ശ്രദ്ധയായിരുന്നു. എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് ഇരുചക്ര വാഹനങ്ങളൊന്നും കയറ്റരുത്, ആൾക്കാരൊന്നും വരരുത്, കയറി കിടന്ന് കുലുക്കരുത് എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. ഇപ്പം ആൾക്കാരൊക്കെ കയറി കിടന്ന് കുലുക്കുകയും വണ്ടിയൊക്കെ ഇടയ്ക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ വണ്ടിയൊന്നും കൊണ്ടുപോകാതിരിക്കുന്നതാണ് വാഹനത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. ഇവിടെ അടിച്ചേക്കുന്നത് പരിപാടികളൊക്കെ കഴിഞ്ഞു. തൂക്കുവാലം കണ്ടിറങ്ങി തിരിച്ചു പോവാ. ഞങ്ങൾ തോർത്തൊന്നും കൊണ്ടതല്ലേ, അല്ലെങ്കിൽ കുളിക്കാനൊക്കെ ഇറങ്ങായിരുന്നു. അതൊക്കെയുണ്ട്. അവന് പിടിച്ചോടുന്നപ്പോ ഞാൻ പോയ കുടം താഴ്ത്തി കറങ്ങി. ഓർമ്മ എടുത്തോട്ടെ. കയാക്കിങ് കഴിഞ്ഞു, തൂക്കുവാലം കയറി കഴിഞ്ഞു. പിന്നെ വേറെ ടിപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തൂക്കുവാലം കയറി ഇറങ്ങി ഒരു 50 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് കുരിശിൻ്റെ ചാപ്പലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. അതിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആംബിയൻസ് ആണ്. കുഞ്ഞു തോടും പുഴന്ന് വെള്ളം കയറി കിടക്കുന്നത് തന്നെയാണ്. പാടവും നൈസ് മൂടാണ്. അപ്പം അവിടെ വേണമെങ്കിൽ പോവാം, ഇവിടെ വേണമെങ്കിൽ വരാം. അപ്പോൾ ഒരു 3-4 കോംബോ ഓഫർ ഉണ്ട്. ഈ വരുന്ന വഴിക്ക് തന്നെയാണ്. ഭൂത്താങ്കെട്ടിൻ്റെ സൈഡിലേക്ക് പോയി ഇന്നും തട്ടേക്കാട് ഭൂത്താങ്കെട്ടൊക്കെ പോകാം. ഒരു ദിവസത്തെ കംപ്ലീറ്റ് ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയാണ്. അപ്പം അങ്ങനെ ടാറ്റാ, ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.